for third standard students. In the last class we have discussed about the unit 4, Florence Nightingale. Then today we will discuss about the grammar portion, that is continuous tense. Tense means kaala. Then continuous tense. Continuous tense means that thudarnu kondirikkunnu. Continuous aanu. Tense continuous aanu. That thudarnu kondirikkunnu. Okay. For example, he is reading a book. Avan book vaichu kondirikkunnu. Okay. He is reading a book. Then I am cleaning my room. Njan endu cheyondirikkiyano. Aa ende room clean cheyondirikkiyano. They are waiting for us. Avar enne wait cheyondirikkiyano. Okay. Mom was waiting for us. Amma enikku vendi kaathirikkuvayirunnu. Kadinju poyathayirunnu parayunnu. We were watching a movie when father came home. Father veetil varumbodike we were watching a movie. Njangal movie kaanu. Movie kandu. Kandu kazhinjirunnu. Athayathu thottu munpu sambhavichu. Then he will be coming home tomorrow. Avan veetil varum. Adutha aazhcha avan veetil varunnu. Then we shall be leaving for Chennai next week. Next week la Chennai ninnu leave cheyyum. Appo reading, cleaning, waiting, watching, coming, leaving. ஏது form ആണ്? ing form. அப்ப எப்பൾ ഓർക്കാം ing form continuous tense ആണ് എപ്പൾ ing form present ആയി. ഇനി മൂന്ന് tense ഉണ്ടെന്നുള്ള കാര്യം അറിയാം. present tense, past tense, future tense. present എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സംഭവിക്കുന്ന കാര്യമാണ് present tense. past എന്ന് പറയുമ്പോൾ കഴിഞ്ഞു പോയ കാര്യമാണ് past tense. Then future tense എന്ന് പറയുമ്പോൾ വരാനിരിക്കുന്ന കാര്യമാണ് future tense. അപ്പോൾ ഇവിടെ എല്ലാം ഈ മൂന്ന് ടെൻസിലും കണ്ടിന്യൂസ് ആയിട്ട്, അതായത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. verbs tells us that actions are happening now. actions are അതായത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന. he is reading a book. അവൻ ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും വായിച്ചുകൊണ്ടിരിക്കുകയാണ്. he is reading a book. Then I am cleaning my room. ഞാൻ എന്റെ വീട് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Then they are waiting for us. എന്താണ്? എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുവാണെങ്കിൽ നമുക്ക് പ്രസന്റ് കണ്ടിന്യൂസ്, ഈ മൂന്ന് സെന്റൻസും പ്രസന്റ് കണ്ടിന്യൂസ് ഫോമിലാണ്. പ്രസന്റ് കണ്ടിന്യൂസ്. അപ്പൊ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിന്റെ ഫോം നമുക്ക് നോക്കാം. ആ ഈസ് ആ മൂന്നും കൂടെ ഒരുമിച്ച് വരില്ല. ആ നോൺ ഈസ് ഓർ ആ plus verb plus ing. Now we can see the other. He one more time. Elan he am endu parayilla. I yude kuda mathrame am varikkullu. Okay, I am. He she idinte kuda is aayikkum varu. He she idinte kuda is aanu. Appo avaru it varumbodum is aanu. Sadhichona ini am appoana varunathu plural form they. അല്ലെങ്കിൽ പ്ലൂറൽ ഫോംസ് ആയിട്ട് ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ പറയുമ്പോഴാണ് അപ്പൊ ഡേ ഡേ കഴിഞ്ഞ് ആറാണ് ഈസും ആമും ഒന്നും ഉപയോഗിക്കില്ല. അപ്പൊ നോക്കി ഈ ഈസ് റീഡിങ്. അപ്പൊ എന്താണ് ഈസ് വന്നു വർബ് ഏതാണ് റീഡ് എന്നുള്ളതാണ്. അപ്പൊ റീഡിങ് കൂടെ ഏജ് വന്നു കണ്ടോ. അപ്പൊ ഈസ് റീഡിങ് ആം ആം വന്നു ക്ലീനിലൂടെ ഏജ് ക്ലീനിങ് ആം എന്താണ് വെയിറ്റിന്റെ കൂടെ വെയിറ്റിംഗ്. Okay, then past continuous means verbs tells about the actions that were happening at a particular time in the past. அதாவது കഴിഞ്ഞു പോയി. പക്ഷെ തൊട്ടടുത്ത നിമിഷം അതായത് കഴിഞ്ഞു പോയതാണ് പക്ഷെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അങ്ങനെ പറയുന്നതാണ്. They were mom was waiting for us. എനിക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു പക്ഷെ കഴിഞ്ഞു പോയി. പക്ഷെ ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ് അല്ലേ. അപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊടുക്കുന്നതാണ്. അങ്ങനെയുള്ളതാണ് പാസ്റ്റ് പെർഫെക്റ്റ്. അപ്പൊ പാസ്റ്റ് ആണെങ്കിൽ ഓർത്തോളം വാസ് ഓർ വെയർ ആയിരിക്കും വരും. ഒന്നുകിൽ വാസ് അല്ലെങ്കിൽ വെയർ. സിംഗുലർ ആണെങ്കിൽ വാസ് ഉപയോഗിക്കും. പ്ലൂറൽ ആണെങ്കിൽ ദേ
fishing horse. It was they were okay. Abang and we were angane ulle plural forms anengil were aayirikku clear aayo appo idanu past continuous okay ningal inda forms aanu padichirundathu then future he will be coming home tomorrow naale tomorrow il he will be coming home enda avan idilekku varum appo endanu varunnund appo tomorrow tomorrow ennu parayunnathu appo naalathe kaaryamaanu appo future continuous future lana vishe continuous aanu parannukondirikkunnaanengil future continuous aanu parayunnathu and will or shall onnikil will allengil shall aayirikkum varunnathu ayinte kude oru pratheekathayundu nammal idinodeyokke plus verb plus ing aayirikkum idu adinu munpu be Complete the sentence by using present continuous tense. Present continuous tense ഉപയോഗിച്ച് എഴുതാനാണ് I കഴിഞ്ഞിട്ട് clean ആണ് clean അപ്പോൾ എങ്ങനെയാണ് I കഴിഞ്ഞിട്ട് എപ്പോഴും am ആണ് I am cleaning my room. Mary കഴിഞ്ഞിട്ട് am ഇല്ല is ആണ് ഉപയോഗിക്കുന്നത് Mary is do ആണ് അതുകൊണ്ട് do plus ing doing her project work. Okay, then third question, they say plural they are waiting wait ana undu waiting they are waiting for us then fourth question Fatima may not finish the work on time as she kaniye am are onnum varilla undu is play the hen is gathering the chicks under its wings gather ennallathu gathering hen kaniyadondu is okay then next fill in the blanks adu moonu forms il undu adu nammal manasilakki ezhuthuka sentence nokki manasilakka the sun dash brightly appo endanu sun eppo ippolum endu cheyondirikkana appo present aanu alle present continuous aanu adondu is shining okay they will be traveling to their adengeyana will aanu manasilayathu നോക്കിയ സെന്റൻസിനെ ബാക്കി നോക്കുക ടു ദർ നേറ്റീവ് വില്ലേജ് നെക്സ്റ്റ് മന്ത് അടുത്ത മാസം അപ്പോൾ എന്താണ് ടുമോറോ നാളത്തെ കാര്യമാണ് അല്ലേ അപ്പോൾ ഫ്യൂച്ചർ കണ്ടിന്യൂസ് ആണ് സോ വിൽ ബി ദേ വിൽ ബി ഗ്രാൻഡ്പാ ഡാഷ് ഓൾ ത്രൂ ദ നൈറ്റ് നൈറ്റിൽ മുഴുവൻ ചുമച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അപ്പോൾ എങ്ങനെയാണ് ചുമയ്ക്കുന്നുണ്ടായിരുന്നു അപ്പോൾ കഴിഞ്ഞ കാര്യമാണ് പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തതാണ് അപ്പോൾ എന്താണ് ഗ്രാൻഡ്പാ വാസ് വേറെ വരില്ല സിംഗുലർ ആയതുകൊണ്ട് വാസ് കഫിങ് ദ ഓൾ ത്രൂ ദ നൈറ്റ് കഫ് എന്ന് കൊടുത്തിട്ടുണ്ട് അപ്പം അതിൻ്റെ ഐ എൻ ജി ഫോം ദ പോട്ടേഴ്സ് അതായത് മൺപാത്രമൊക്കെ ഉണ്ടാക്കുന്നവർ ദ പോട്ടേഴ്സ് ആർ പോട്ടേഴ്സ് എന്ന് പറഞ്ഞാൽ പ്ലൂറലാണ് അതുകൊണ്ട് ആറാണ് ആർ മേക്കിംഗ് ന്യൂ പോട്ട്സ് ഫോർ പൊങ്കലിന് വേണ്ടി പുതിയ പോട്ടുകൾ ഉണ്ടാക്കുന്നു ദെൻ ഐ കഴിഞ്ഞ് എന്താണ് ഐ നൗ എന്ന ഏറ്റവും അവസാനമുണ്ട് കേട്ടോ നൗ
നൗ വരുമ്പോൾ ഇപ്പോഴത്തെയാണ് അപ്പോൾ എന്താണ് പ്രസന്റ് ഐ ആം ലേണിംഗ് മ്യൂസിക് നൗ ഓക്കേ ദാറ്റ്സ് ഓൾ അബൌട്ട് കണ്ടിന്യൂസ് ടെൻസ് ദെൻ ടേക്ക് പേജ് നമ്പർ 44 ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വിട്ടാൽ മതി ഡബ്ലിംഗ് കോൺസണൻസ് കൺസണൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം ഇൻ ഇംഗ്ലീഷ് ആൽഫബറ്റ് ഹൗ മെനി ലെറ്റേഴ്സ് ആർ പ്രസൻറ്റ് 26 letters are present. Okay, clear? Then, how many vowels are present? A, E, I, O, U. 5 vowels are present. A, E, I, O, U. That is vowel. അതാണ് വൗവൽ എന്ന് പറയുക അപ്പം ആ വൗവൽ ഒഴിച്ച് വൗവൽസ് ഒഴിച്ചിട്ടുള്ള ബാക്കിയുള്ള എല്ലാ ലെറ്റേഴ്സും ഏതാണ് കൺസണൻസ് ആണ് അപ്പം ഇവിടെ പറയുന്നത് ഡബ്ലിംഗ് ഓഫ് കൺസണൻസ് നോക്കിയേ റബ്ഡ് ആർ യു ബി ഇ ഡി റബ്ഡ് അപ്പം നമുക്ക് എന്ത് ചെയ്യാം ആർ യു ബി ബി ഡി റബ്ഡ് ദെൻ ബിഗ്ഗർ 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 ജി ഡബിൾ ചെയ്തു റണ്ണിങ് എൻ ഡബിൾ ചെയ്തു അപ്പോൾ കൺസണൻസ് ആണ് അതൊക്കെ കൺസണൻസ് എന്ത് ചെയ്യുന്നു ഡബിൾ ചെയ്യുന്നു അങ്ങനെയുള്ളതാണ് ഡബ്ലിംഗ് കൺസണൻസ് എന്ന് പറയുന്നത് നോക്കിയേ ഗ്രാബ് കണ്ടോ ബി ഡബിൾ ചെയ്തു ഡിഗിങ് ജി ഡബിൾ ചെയ്തു സ്റ്റോപ്ഡ് പി ഡബിൾ ചെയ്യുന്നു മാഡ് മാഡർ ഡി ഡബിൾ ചെയ്യുന്നു ഹോപ്പ് ഹോപ്പിംഗ് പി ഡബിൾ ചെയ്യുന്നു ഗ്ലാഡ് ഗ്ലാഡർ ഡി ഡബിൾ ചെയ്യുന്നു അങ്ങനെയുള്ള ഇവിടെ നിങ്ങൾ ഫില്ല് ചെയ്യേണ്ടതാണ് പ്ലാൻ എൻ ഡബിൾ ചെയ്യണം റോബ് റോബ്ഡ് ബി ഡബിൾ ചെയ്യുക സ്റ്റാർട്ടഡ് ടി ഡബിൾ ചെയ്യുക ഉണ്ടോ അപ്പോൾ ഈ ഡബിൾ ചെയ്യുന്ന എല്ലാം കൺസണൻസ് ആണ് ഒരിക്കലും വൗവൽസ് അല്ല ഷോർട്ട് ഷോർട്ടർ ടി ഡബിൾ ചെയ്യുന്നു ഹോട്ട് ഹോട്ട് ദൻ തിൻ തിന്നർ എൻ ഡബിൾ ചെയ്യുക പി ഡ്രോപ്പർ സോറി ഡ്രോപ്പിംഗ് പി ഡബിൾ ചെയ്യുക വെറ്റ് വെറ്റിംഗ് ടി ഡബിൾ ചെയ്യുക ലൈറ്റ് ലൈറ്റിംഗ് ടി ഡബിൾ ചെയ്യുക ദാറ്റ്സ് ഓൾ അബൌട്ട് ഡബ്ലിംഗ് കൺസണൻസ് ദൻ പേജ് നമ്പർ 45 പ്രൊഫഷനെ കുറിച്ചുള്ളതാണ് ജെൻഡർ ഇക്വാലിറ്റി നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രൊഫഷൻ നിങ്ങൾക്ക് ഐ വാണ്ട് ടു ബിക്കം എ ഡോക്ടർ ഐ വാണ്ട് ടു ബിക്കം എ ടീച്ചർ ഐ വാണ്ട് ടു ബിക്കം എ നേഴ്സ് ഇങ്ങനെ പല പ്രൊഫഷൻ ആയിരിക്കും തിരഞ്ഞെടുക്കുന്നത് ഏത് പ്രൊഫഷൻ തിരഞ്ഞെടുത്താലും അതിൽ നമ്മൾ നമുക്ക് അതിനകത്ത് ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കണം ഓക്കെ ജെൻഡർ ഇക്വാലിറ്റി അതായത് ഒരു കരിയർ എടുക്കുമ്പോൾ അതിനകത്ത് മെയിൽ എന്നോ ഫീമെയിൽ എന്നോ ഉള്ള വ്യത്യാസമൊന്നുമില്ല നമുക്കതിനോട് ഒരാഗ്രഹം അല്ലെങ്കിൽ അതിന് വേണ്ടി അതൊരു പാഷൻ ദ ജെൻഡർ ഡസ് നോട്ട് മാറ്റർ അതായത് ആണെന്നോ പെണ്ണെന്നോ ഉള്ള വ്യത്യാസമൊന്നും ഒരു പ്രൊഫഷൻ തിരഞ്ഞെടുക്കുന്നതിനകത്ത് കാര്യമില്ല അപ്പോൾ ഇതാണ് ഈ ഒരു ഭാഗത്ത് പറഞ്ഞിരിക്കുന്നത് ഇതിനെക്കുറിച്ച് എഴുതാനായിട്ടുണ്ട് നിങ്ങൾ തന്നെ ഒന്ന് എഴുതി നോക്കുക പ്രൊഫഷൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പ്രൊഫഷനെ കുറിച്ച് എന്തുകൊണ്ട് നിങ്ങളത് ആ പ്രൊഫഷൻ ഇഷ്ടപ്പെടുന്നു ഓക്കെ അതൊന്ന് നിങ്ങൾ തന്നെ ഒന്ന് എഴുതി നോക്കുക ഓക്കെ ദാറ്റ്സ് ഓൾ അബൌട്ട് ടുഡേയ്സ് ടോപ്പിക് സോ സ്റ്റഡി വെൽ താങ്ക് യു